നിത്രി നേരത്തെ പോകട്ടെ. അയ്യോ അത് വേണ്ട. അതെന്താ പിന്നാരിച്ചോണ്ട് നിൽക്കാണ്ട് പണിയിടാം. കല്യാണം കഴിഞ്ഞ് പുതുമോടി അല്ലേ മേശരി, അവര് വർത്തമാനം പറയട്ടെന്നേ. കെട്ടിയവനും കെട്ടിയോളൊക്കെ അങ്ങ് വീട്ടില്, ഇവിടെ മര്യാദക്ക് വേല ചെയ്തോളണം, മനസ്സിലായോ? ഒന്ന് വേഗാവട്ടെ. അല്ല മുതലാളിയാണെന്ന് അവന്റെ ഭാവം. നമ്മളെ കൊള്ളൂലാഞ്ഞിട്ടല്ലേ ചേട്ടാ അവനും ഇവിടെ കിടന്ന് ഈ ഞെളിയണേ. വേഗം ആവട്ടെ, മിണ്ടാതെ പണിയെടുത്തു, അല്ലെങ്കിൽ വായു തെറിയാക്കേണ്ട വരും. കള്ളപ്പണി സരസൂന് വാശല്യ മേസ്തിരി. അല്ല പിന്നെ പിന്നെ ഒരു വീട് വലിക്കാൻ പോലും സമ്മതിക്കില്ലേ കോലന്മാര്. ഓ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. എന്താ സര ചേച്ചി ഒരു മന്നിപ്പ്? തൊട്ടും തടവി ഇരുന്നാ മതിയില്ല, പണിയെടുക്കാൻ നമ്മൾ ചിലക്കുണ്ട്, കൂലി കിട്ടും ഒരു കുറവുമില്ല. ഓ വലിയ പണിക്കാരി, എടി നല്ലോണം വേല ചെയ്തിട്ട് തന്നെ അടി ഞാൻ കൂലി കണ്ടാലും അറിയ. അതല്ല തങ്കെടുത്തി, ഇന്നലെ മുന്തി ചാരത്തിന് കെട്ടുവിട്ട് കാണുകയില്ല, അതായി മന്ദത. എന്റെ കെട്ടിയം വാങ്ങി തന്നിട്ടാണോ ഞാൻ ചാരായം മൂന്നത്? ദേ വേണ്ടതിനെ പറഞ്ഞല്ലോ, പ്രായം ഞാൻ നോക്കത്തില്ല. മിണ്ടാതിരുന്ന് പണി ചെയ്തോളാം, ഇല്ലെങ്കിൽ ചവിട്ടി ആകാൻ പറഞ്ഞിരിക്കും. അങ്ങനെ പറയാം മേസ്തിരി, നോണയും ദൂഷണം പറഞ്ഞ് വെറുതെ ഇരുന്ന് കൂലി വാങ്ങിക്ക സത്തുക്കള്. ആ മതി മതി, പറഞ്ഞത് നിങ്ങളോടും കൂടെ ചേർത്താ. അണ്ണാ ഞാൻ ലേശം വൈകി, പണിക്ക് നിന്നാട്ടെ. ഇതൊരു പതിവായ ബുദ്ധിമുട്ടാവും. അതെന്താ മേസ്ത്രീ ഒരു പന്തി രണ്ടു വിളമ്പ്? തള്ളയുടെ അല്ലേ മോള്, മയക്കാ നല്ല വിരുദ. അതേടി എന്റെ മോള് തന്നെ, അവൾക്ക് ഇത്തിരി തൊലിവെളുപ്പ് സാമർത്ഥ്യമൊക്കെ ഉണ്ട്, അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യം കേട്ടോടി. കൊച്ചിന് കഞ്ഞി ഇനിയും വേണോ? കഴിച്ചോ ചേച്ചി, പിന്നെ കഴിച്ചോളാം. മോളെ വേഗം സ്കൂളിൽ പോകാൻ നോക്ക്, നേരം വൈകി. അമ്മേ ടീച്ചർ വന്നു. എങ്ങനെയുണ്ട് ടീച്ചർ ഇവളുടെ പഠിത്തം? എല്ലാറ്റിനും ഒന്നാമതാ. ഇവളെ കണ്ടു പഠിക്കാനാ മറ്റു കുട്ടികളോട് ഞങ്ങൾ പറയാറ്, അല്ലേടി? പോട്ടെ അമ്മ. കെട്ടെല്ലാം കടവിലേക്ക് അടിപ്പിച്ചോ, വേഗം കയറ്റി വിടണം. വാ പിടിക്ക് മേശരി, ആപ്പീസിൽ ചായ വെക്കട്ടെ, മുതലാളി വന്നിട്ട് മതി. ഓ ചില വിട്ടുവീഴ്ച ചെയ്യുന്നുന്ന് മൊത്തത്തിൽ ഒരു പരാതിയുണ്ട്. പറയണൊരു പറയട്ടെ അണ്ണ, എനിക്ക് ഒരു പേടിയില്ല, നിങ്ങൾക്കുണ്ടാ? ഓ പിന്നെ പേടി, ഒന്ന് പോവാൻ പറടി.
എനിക്ക് സ്നേഹം തോന്നുന്നവരോട് ഞാൻ ഇത്തിരി സ്വാതന്ത്ര്യം കാണിക്കും. അതിൽ ആർക്കാ ഇത്ര കേടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. മോനെ, സരസുവിന് ഇത്തിരി കാശ് വേണമായിരുന്നു. പറ്റായിട്ട് മതി, കൂലി കിട്ടുമ്പോ മോൻ പിടിച്ചോ. കൊടുക്കണ്ടണ, തള്ളക്ക് ചാരായ മോൻ തന്നാണ്. നേരം വെളുത്താ പിന്നെ ഈ ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ. ഞാൻ പണിയെടുക്കണ കാശ് മേടിക്കണേ നിനക്കും തടി. എന്നാ നീടാ പിന്നെ നോട്ടടിക്കലല്ലേ എന്റെ പണി. ഓ, ജോലി എടുക്കുന്നാളെ. അതെ, ഒരു തുള്ളി മോന്തി ഇല്ലെങ്കി ആകെ ഒരേനക്കേടാ. അതോണ്ടാ പറ്റായിട്ട് എടുക്കുന്നില്ല, കൂലി തീർക്കുമ്പോ തന്നാ മതി. മോ മനസ്സാക്ഷിയുള്ളവനാ. ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ ഒന്ന് വാമോനെ, നമുക്ക് എന്തേലുമൊക്കെ ഇങ്ങനെ മിണ്ടി പറഞ്ഞു ഇരിക്കാലോ. തള്ളേനെ കൊണ്ട് തോറ്റു. അന്ത്യയായ തള്ളക്ക് ഒരു വെളുവും ഉണ്ടാകുകയല്ല. ഞാൻ ഒറ്റയ്ക്കാണെന്ന ഒരു വിചാരവും ഇല്ല. ആൺതുണ ഇല്ലാത്ത വീട്ടില് സത്യം പറഞ്ഞ പേടിയാ. അത് നമ്മടാ ജാനി. ആ ശരിയാണ് മോനാടി, ഇവളൊന്നും ശരിക്കും മിനിങ്ങിട്ടുണ്ടല്ലയോ. കല്യാണം കഴിഞ്ഞ ശേഷം ഇവളെ ശരിക്കും അങ്ങോട്ടൊന്നും കാണാൻ ഒത്തിട്ടില്ല. അതിനുമ്പ് നേരത്തെ കണ്ടിട്ടുള്ളല്ലേ. ഇപ്പൊ അവൾക്ക് നമ്മളൊരു മൈൻഡ് ഇല്ല. ഈ കല്യാണം കഴിഞ്ഞാ പിന്നെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാടാ, പിന്നെ നമ്മളെ വേണം. മോനാടി എന്താടാ? നീ വണ്ടി തന്നെ എവിടെ പോയാച്ചും വരുവാ? കടയില്. നോടി കൊച്ചെ. ഓ, എവിടെ? നിന്റെ കാര്യത്തിലൊന്നും ആ കാർത്തികേയന് ഒരു ശ്രദ്ധയില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവന്റെ ഒരു ഒടുക്കത്തെ കള്ളുകൂടി. ആര് പറഞ്ഞാലും അവൻ അനുസരിക്കുകയല്ല. ഞാൻ കൊറേ ഗുണദോഷിച്ചതാ, പിന്നെ നിർത്തി. ഓ, അവനെങ്ങും നന്നാവത്തില്ലെന്നേ. ഓളിങ് വന്നേ. കുഞ്ഞിപ്പോഴും സംസാരിക്കുകയല്ല. അല്ലയോ, ഈ ഊമയായാലും അതാ ഒരു കുഴപ്പം. പിന്നെ സംസാരിക്കുകയല്ല. നീ വിഷമിക്കാതെ, കുഞ്ഞിനെ നമുക്ക് ടൗണിൽ ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കാണിക്കാം കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഈ വീട്ടിലിരുന്ന് ഈ ആരോഗ്യം കളയണോ? നീ ഫാക്ടറിയിലോട്ട് പോവാ, നമുക്ക് എന്നെങ്കിലും ഒരു ജോലി തരപ്പെടുത്താന്നെ. അല്ല, കാർത്തികേയന്റെ മുമ്പിൽ കൈനീട്ടാതെ കാര്യങ്ങൾ നടന്നു പോകുമല്ലോ എന്ന് കരുതി ചോദിച്ചതാ. എനിക്ക് ധൃതിയുണ്ട്. എനിക്ക് തിരക്കുണ്ടെന്നേ. ഞാൻ പിന്നെ വഴിയിൽ വെച്ച് കണ്ടിട്ട് വിവരം തിരക്കില്ലെങ്കിൽ രുക്മിണിക്ക് എന്നാ തോന്നുന്നു എന്ന് കരുതി ചോദിച്ചതാ. അല്ല, ഞാനും കാർത്തികേയനുമായിട്ടുള്ളൊരു ഇരിപ്പ് വശം അതാന്നല്ലോ. എന്നാ പിന്നെ അങ്ങനെ ആട്ട്, നമുക്ക് പിന്നെ കാണാം കേട്ടോ. പട്ടിണി ആന്തേലും പത്രാസിന് ഒരു കുറവ്. എന്നാടാ വായി നോക്ക്. അങ്ങാടി കോട്ടയിലും അമ്മയോട് ഏ ഒന്നുമില്ലേ.